ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്ന് വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിന് കൂടെ കഴിക്കാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചിക്കൻ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി അതിലേക്കുള്ള മസാല തയ്യാറാക്കലാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ കഷ്ണം സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള ചെറുതായി ഒന്ന് അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് പാൻ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു ഭാഗം ഒന്ന് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടെ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ അധികമായിട്ട് ഡ്രൈ ആവാൻ പാടില്ല. 2 ഭാഗവും വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ചിക്കൻ ഒന്ന് കുക്കായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ദോശയിലേക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് തേങ്ങ ചിരകിയതും ഒരു വലിയ ക്യാരറ്റ് മുറിച്ച് ചെറുതായി മുറിച്ചെടുത്തതും ഒരു ചെറിയ കഷ്ണം സവാളയും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് 3മാണ് നമ്മുടെ ഇന്നത്തെ ദോശയിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പച്ചരിപ്പൊടി ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് പച്ചരിപ്പൊടിയാണ് ഞാനിതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പച്ചരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയും ക്യാരറ്റും ഉള്ളിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ 1 കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഈ ചൂടുവെള്ളം ഒഴിച്ച് ബാക്കി കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സാധാ ദോശമാവ് പോലെ തന്നെ അധികം തിന്നാവാതെ ലൂസായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ടതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മാവ് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. ഞാൻ പറഞ്ഞതുപോലെ അധികം ഡ്രൈ ആവാൻ പാടില്ല. ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്.
ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള മസാലയാണ് തയ്യാറാക്കേണ്ടത്. മസാലയ്ക്കായിട്ട് ഞാനിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയെല്ലാം ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് അതേ എണ്ണയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഓയിൽ എടുക്കാവുന്നതാണ്. ഞാൻ ഉള്ളിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഉള്ളി പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് പകുതി വേവാകുമ്പോഴാണ് നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കേണ്ടത്. ഉള്ളി ഇപ്പോൾ പകുതി ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ എല്ലാം കൂടി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതിയാവും. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാല കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ടൊമാറ്റോ സോസാണ്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ 2 തക്കാളി ഇതിലേക്ക് മുറിച്ചിട്ടാൽ മതി. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇത് ആഡ് ചെയ്യുകയാണ്. കുറച്ച് സോസ് കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം അധികം ഓവറായിട്ട് ഇളക്കാൻ പാടില്ല. ജസ്റ്റ് ഈ മസാലകളെല്ലാം അതിൻ്റെ മേലെ ഒന്ന് പിടിച്ച് കിട്ടാൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ദോശയുടെ മാവ് ഒന്നെടുത്ത് അതൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
2 മിനിറ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്താൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ദോശയൊന്ന് ചുട്ടെടുക്കാം. ദോശ ചുടുന്നത് നമ്മൾ സാധാ ചുടുന്നത് പോലെ തന്നെയാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ദോശയുടെ മാവ് നമുക്കതിലേക്ക് ഒഴിച്ചെടുത്ത് ഒന്ന് ചുട്ടെടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ദോശയും ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. നമ്മൾ സാധാ ദോശ കഴിക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊന്ന് ടെസ്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.